നമസ്കാരം കോഹിനൂർ ജെംസ് നിങ്ങളുടെ ഇന്നിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും തൽസമയം മറുപടി നൽകുന്നു പ്രശസ്ത ആസ്ട്രോ ജെമോളജിസ്റ്റ് ആർ ബാബു നരേന്ദ്ര നിങ്ങളുടെ സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക ഒപ്പം SMS വഴി ഞങ്ങളെ സംശയങ്ങൾ അറിയിക്കുക നമസ്കാരം സാർ നമസ്കാരം നമസ്കാരം ഇന്നത്തെ ദിവസം ആരംഭിക്കാം ഇന്ന് 1189 ആണ്ട് കർക്കിടകമാസം 16 തീയതി അത്തം നക്ഷത്രം 60 നാഴികയ്ക്കുണ്ട് ഈ അത്തം നക്ഷത്രക്കാർക്ക് ഈ വർഷാദ്യം പല വിധത്തിലുള്ള തടസ്സങ്ങളും താമസങ്ങളും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ടാകും കാരണം ഏഴ് ശനിയുടെ ഒരു സമയമാണ് അത് ഈ വർഷാവസാനത്തോടു കൂടി സമാധാനവും ശാന്തതയും എല്ലാം പ്രതീക്ഷിക്കാം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനം പ്രതീക്ഷിക്കാം സാമ്പത്തികമായ മെച്ചം ഉണ്ടാകും അങ്ങനെ വർഷാവസാനത്തോടു കൂടി എല്ലാ കാര്യങ്ങളും അനുകൂലമായി തീരും ഏഴരശനിയുടെ ആ അത് കഴിയുകയാണ് കംപ്ലീറ്റ് കഴിയുകയാണ് ഓക്കെ നമ്മൾ മുമ്പൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു നാഡി ജ്യോത്സ്യം എന്താണ് നാഡി ജ്യോത്സ്യം നാഡി ജ്യോത്സ്യം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഥയാണ് വസതി അതായത് തഞ്ചാവൂർ സരസ്വതി മഹൽ ലൈബ്രറി എന്ന് പറഞ്ഞൊരു ലൈബ്രറിയുണ്ട് അവിടെ രാജ ചോഴൻ എന്ന് പറയുന്ന മഹാരാജാവിൻ്റെ കാലത്ത് ഈ നാഡി എന്ന് പറഞ്ഞാൽ വസതി ഒരു ഓലയാണ് ഈ ലോകത്ത് ജനിക്കാൻ പോകുന്ന എല്ലാ ആൾക്കാരുടെയും ജീവിതങ്ങൾ പാസ്റ്റ് പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഓലയാണ് അത് കൊടും തമിഴിലൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് വായിക്കാൻ പ്രത്യേക സാമർഥ്യമുള്ള പ്രാഗൽഭ്യമുള്ള ആൾക്കാർ വേണം അത് വായിക്കാൻ അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളത് നമ്മുടെ പുരുഷന്മാർ വലത് വിരലിൻ്റെ തമ്പും പ്രശ്നം സ്ത്രീകളാണെങ്കിൽ ഇടത് കൈയുടെ തമ്പും പ്രശ്നം കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് ഓല തപ്പിയെടുത്ത് നിങ്ങളുടെ പേര് അച്ഛൻ്റെ പേര് അമ്മയുടെ പേര് നിങ്ങൾ എന്ത് ചെയ്യുന്നു നിങ്ങൾ ജനിച്ച തീയതി എന്താണ് നിങ്ങളുടെ ഗ്രഹനില എന്താണ് നിങ്ങൾ വരാനുള്ള കാരണം എന്താണ് നിങ്ങളുടെ ഭാര്യയുടെ പേര് മക്കളുടെ പേര് ഇതെല്ലാം പറയും പേര് പറയുന്നത് പ്രത്യേകിച്ച് കേട്ടിട്ടുണ്ട് ആ അപ്പോൾ അതൊരു വലിയ അത്ഭുതം തന്നെ ഏത് അതിൻ്റെ ഐതിഹ്യമൊക്കെ ഒത്തിരി പറയാനുണ്ട് പക്ഷേ ഇങ്ങനെ ഒരു ഷോയിൽ അത് പറയാൻ സമയം അല്ല പലരും പോയിട്ട് ഇതുപോലെ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അത് പല നാഡിയുണ്ട് വസിഷ്ഠ നാഡി അഗസ്ത്യ നാഡി സുബ്രഹ്മണ്യ നാഡി ഇങ്ങനെ പരാശര നാഡി അങ്ങനെ പല നാഡികളുണ്ട് അത് ഏത് മഹർഷിമാർ ശ്രീ പരമേശ്വരൻ്റെ അടുക്കൽ നിന്ന് എഴുതിയെടുത്തോ അവരുടെ പേരിൽ ആ നാഡി അറിയപ്പെടുന്നു മാത്രമേ ഉള്ളൂ പക്ഷേ അതിനകത്ത് ശരിക്കും ഇന്നും ശാസ്ത്രത്തിന് വലിയൊരു അത്ഭുതമാണ് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് ഇതിൻ്റെ ചെറിയ വിഭാഗങ്ങളായിട്ട് തിരുവനന്തപുരത്തും മറ്റുള്ള ജില്ലകളിലൊക്കെ കണ്ടിട്ടുണ്ട് ചെറിയ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ സരസ്വതി മഹൽ ലൈബ്രറിയിൽ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ചെതറിക്കിടന്ന ഈ ഓലകളെല്ലാം കൂടെ ഈ രാജരാജ ചോഴൻ എന്ന് പറയുന്ന മഹാരാജാവ് ഈ ലൈബ്രറിയിൽ കൊണ്ടുവച്ചിട്ട് അത് വായിക്കാൻ ആളിനെ ഏർപ്പെടുത്തി വർഷങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആരൊക്കെയാണ് വായിച്ചുകൊണ്ടിരുന്നത് അവരുടെ കയ്യിൽ കിട്ടിയ ഓലകളെല്ലാം എടുത്തുകൊണ്ട് അവരങ്ങ് പോയി അപ്പോൾ അവരാണിപ്പോൾ ഈ ഭാരതത്തിൽ പല സ്ഥലങ്ങളിലും ഇരിക്കുന്നത് അതിൽ നമുക്ക് ഒരു പ്രേക്ഷകനുണ്ട് ലൈനിലും നമസ്കാരം നമസ്കാരം നിങ്ങളുടെ ഇന്നിലേക്ക് സ്വാഗതം പേര് പറഞ്ഞോളൂ പേര് പറഞ്ഞോളൂ ഹലോ ആ പേര് പറയൂ എന്റെ പേര് ഷാജി എന്റെ വൈഫിന്റെ കാര്യം അറിയാൻ വേണ്ടിട്ടാണ് ശരി വൈഫിന്റെ പേര് പറയൂ പേര് നിഷ ഡേറ്റ് ഓഫ് ബർത്ത് 17/6/1979 17/6/1979 സമയം 11 മണി രാവിലെ 11 AM സ്ഥലം പറയൂ നാട്ടിലാണ് ഷാജി സ്ഥലം കണ്ണൂർ എന്താണ് നിഷയെ കുറിച്ച് അറിയാനുള്ളത് പറയൂ ജോബ് ഇവിടെ ജോബിന്റെയും പിന്നെ ബർത്ത് ജോബ് പിന്നെന്താണ് ബർത്ത് സ്റ്റോൺ പിന്നെ ഹെൽത്ത് റിലേറ്റഡ് ഇപ്പൊ ജോബ് ഈ നമ്പർ കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് കാരണം ഈ ഗ്രഹനിലയിൽ വ്യാഴം എൻ്റെ ഏറ്റവും ഉച്ചക്ഷേത്രത്തിലാണ് അത് 12 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ഒരു നല്ല കാര്യമാണ് അപ്പം ധനപരമായിട്ടൊക്കെ ധാരാളം ഉയർച്ച ഉണ്ടാകുന്നൊരു ജാതകമാണ് പക്ഷേ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ അഷ്ടമത്തിൽ ശനി എന്ന് പറയുന്ന ഒരു ചീത്ത സമയമാണ് അത് നവംബറിന് ശേഷം നല്ല ജോലി കിട്ടും ആരോഗ്യപരമായിട്ട് ഇപ്പോൾ അത്ര നന്നായിരിക്കത്തില്ല അഷ്ടമം കൊണ്ട് ആയുസ് ആരോഗ്യം ഇതൊക്കെയാണ് പറയുക അപ്പോൾ ഇത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ് നവംബറിന് ശേഷം അത് ഏറ്റവും അനുകൂലമായിരിക്കും
ഭാഗ്യ കുറവ് ഇതിനകത്ത് ഉണ്ട്. ഭാഗ്യത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഈ ചൊവ്വയുടെ രത്നമാണ് ധരിക്കേണ്ടത്. അത് റെഡ് കളറുള്ള ചുവപ്പ് പവിഴം എന്ന് പറയുന്നത് ഒരു 3.5 to 5 carat വരെ ഇൻ ബിറ്റ്വീൻ, അത് ഇടത്തെ കയ്യിൽ ചെറിയ വിരലിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ സൂര്യോദയത്തിന് ശേഷം 1 മണിക്കൂറിനകം ധരിക്കണം. തലേ ദിവസം മോതിരം ക്ഷാരലായനിയിൽ ശുദ്ധീകരിക്കണം. ഷാജി, ഷാജി വിളിച്ചതിൽ വളരെയധികം നന്ദി. നമ്മൾ ഇന്നത്തെ നാഡി ജ്യോതിഷത്തിലായിരുന്നു. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദകാലഘട്ടത്തിൽ ഏകദേശം 10,000 to 6,000 ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ മഹർഷിമാർ അവരുടെ പ്രാർത്ഥനയും പൂജാതി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് സമയം ബാക്കി വന്നപ്പോൾ ശ്രീ പരമേശ്വരൻ്റെ അടുത്ത് ചോദിച്ചു, ഭഗവാനെ ഞങ്ങൾക്ക് കുറച്ച് സമയം ബാക്കി വന്നു, ഞങ്ങൾ എന്ത് ചെയ്യണോ? അപ്പോൾ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ഈ ലോകത്ത് ജനിക്കാൻ പോകുന്ന എല്ലാ ആൾക്കാരുടെയും വിരലിൻ്റെ അടയാളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ഭൂതഭാവി വർത്തമാനം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എഴുതിയെടുത്തോളാം പറഞ്ഞു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഭഗവാൻ തന്നെ പറഞ്ഞു 144 വർഷം കൂടുമ്പോൾ ഇതേ വിരലടയാളമുള്ള ആൾക്കാർ വീണ്ടും ജനിക്കും. അതുകൊണ്ട് ലോകത്ത് 600 ബില്യൺ ആൾക്കാരുണ്ടെങ്കിൽ അത്രയും ആൾക്കാരുടെ ഒന്നും ആവശ്യമില്ല. മാത്രമല്ല ഇത് ആരെ വരാൻ ഉദ്ദേശിക്കുന്നുള്ളത് എനിക്കറിയാം, അവരുടെ മാത്രമേ ഞാൻ എഴുതേണ്ട കാര്യമുള്ളൂ. അപ്പം അങ്ങനെയാണ് അവർക്കിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഓരോരുത്തരുടെ പേരിൽ എഴുതിയെടുത്തത്, അവരുടെ പേരിൽ അറിയാൻ തുടങ്ങിയത്. വളരെ വിചിത്രമാണ്. നമുക്ക് മറ്റൊരു SMS പോകാം. മുരളിയാണ് SMS അയച്ചിരിക്കുന്നത്. 10/5/1962 10/5/1962 ജനനം കാലിക്കറ്റാണ്. 11:22 PM 10/5/1962 ജനനം 11:22 PM കാലിക്കറ്റാണ് ജനനം. ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രം, ആയില്യം നക്ഷത്രം. ആരോഗ്യത്തെ കുറിച്ചാണ് അറിയാനുള്ളത്. പിന്നെ ഏതാണ് രക്തം ഏതാണെന്നും കൂടെ ചോദിച്ചു. ഇപ്പം കണ്ടകശനിയാണ്. ഈ കണ്ടകശനിക്കാലത്ത് വേദനകൾ ശരീരത്തുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതെല്ലാം ഈ നമ്പറോടു കൂടി മാറും. ഇതിനകത്ത് ശനി ഏറ്റവും അനുകൂലമായ സ്ഥാനത്താണ്. അതുകൊണ്ട് ചീത്ത എന്ന് വെച്ചാൽ വളരെ മോശമായ രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാകുള്ളൂ. ഇതിനകത്ത് ശശമഹായോഗം എന്ന് പറഞ്ഞൊരു യോഗമുണ്ട്, അത് ശനിയെക്കൊണ്ടുണ്ടാകുന്ന യോഗമാണ്. അതുകൊണ്ട് അതുപോലെ സൂര്യൻ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന ജാതകമാണ്, ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലാണ്. ഇങ്ങനെ ഒത്തിരി നല്ല ഗുണങ്ങളൊക്കെയുള്ള ജാതകമാണ്. ഇതിനകത്ത് ധരിക്കേണ്ട രത്നം എന്ന് പറയുന്നത് മരതകമാണ് ധരിക്കേണ്ടത്. കാരണം ഇതിനകത്ത് മരതകം ത്തിൻ്റെ ഗ്രഹം എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ നിൽക്കുന്നത് സൂര്യൻ്റെയും രാഹുവിൻ്റെയും മധ്യത്തിലാണ്. അതിന് പാപമധ്യസ്ഥിതി എന്നൊക്കെ പറയും. ഇപ്പോൾ ഭാഗ്യക്കുറവ് ഇതിനകത്ത് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് 2.5 to 3.5 ഇടയ്ക്ക് കാരറ്റ് ഒരു മരതകം ഇടത്തെ കയ്യിൽ ചെറിയ വിരലിൽ ബുധനാഴ്ച ദിവസം രാവിലെ സൂര്യോദയത്തിന് ശേഷം 1 മണിക്കൂറിനകം ധരിക്കണം. തലേ ദിവസം മോതിരം പാലനത്തിട്ട് ശുദ്ധീകരിക്കണം. മുരളിക്ക് മറുപടി ലഭിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് മറ്റൊരു കോളർ ലൈനിലുണ്ട്. നമസ്കാരം. നമസ്കാരം. ലൈൻ ഡ്രോപ്പായെന്ന് തോന്നുന്നു. നമുക്ക് മറ്റൊരു SMS പോകാം. ഡൽഹിയാണ് SMS അയച്ചിരിക്കുന്നത്. ഡൽഹി 7/10/1984 7